സ്വാഗതം. നമ്മുടെ ജഗൻ ബാബയുടെ നൂലുകെട്ട് ഫംഗ്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ ഭയങ്കര ഇൻട്രോ ഒക്കെ പറഞ്ഞെടുക്കണമെന്നൊക്കെ ഓർത്താണ്. പക്ഷെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫംഗ്ഷന് നമുക്കങ്ങനെ ഇൻട്രോ ഒന്നും പറയാൻ സാധിക്കാറില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ വേണ്ടപ്പെട്ട ഒരു പയ്യൻസിനെ കൊണ്ട് വീഡിയോ എല്ലാം എടുപ്പിച്ച് വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഞാൻ എല്ലാ പ്രാവശ്യവും യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഇടാന്ന് പറഞ്ഞാൽ പറ്റിച്ചിട്ട് പറ്റിക്കുന്ന നല്ല സാഹചര്യം കൊണ്ടാണ്. അപ്പം ഇപ്പം ഇനി നമ്മുടെ വാവച്ചി വന്നു കഴിയുമ്പോൾ ആക്റ്റീവ് ആവാമെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ വെച്ചൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുപോലെ പയ്യെ പയ്യെ അങ്ങോട്ട് മുന്നോട്ട് പോകാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ നൂലുകെട്ട് ഫംഗ്ഷൻ്റെ സ്റ്റാർട്ടിംഗ് ആയത് കേട്ടോ. നമ്മുടെ ചെക്കനെ ഞാൻ അരിക്കായിട്ട് നിർത്തി. നമ്മുടെ ചെക്കൻ കരഞ്ഞൊന്നുമില്ല കേട്ടോ, അവൻ ഡീസൻ്റ് ആയിരുന്നു. വേറൊരു വാവ ഉണ്ടായിരുന്നു, ആ വാവീൻ്റെ ഇടയിലെല്ലാം കരയുന്നുണ്ട്. അവൻ ആ വാവയുടെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഇതാ എൻ്റെ അച്ഛയാണ് നൂല് കെട്ടിയത്. അച്ഛൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു നൂല് കെട്ടണമെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് അച്ഛ കെട്ടിയത്. ചിലർ ചോദിക്കും, അയ്യോ ഹസ്ബൻഡല്ലേ കെട്ടേണ്ടതെന്ന് ചോദിക്കും. ഇത് എൻ്റെ അച്ഛയാണ് നൂല് കെട്ടിയത്. അച്ഛയ്ക്ക് ഒരാഗ്രഹം അങ്ങനെ നിൽക്കുന്നുണ്ടപ്പോൾ നമ്മൾ നല്ല സഹിച്ച് കൊടുക്കില്ലേ. അപ്പോൾ അച്ഛ നൂല് കെട്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇതാണ്ട് അരിഞ്ഞാണേറ്റ്. ചെക്കൻ അപ്പം അരിയിൽ മുള്ളുമൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ മുള്ളണമെന്നൊക്കെ അതൊക്കെ പറയുമല്ലോ. കുറച്ച് മുള്ളി വെച്ച് അപ്പോൾ പിന്നെ അരിഞ്ഞണക്കിട്ട് ഞാൻ മടിയിലേക്ക് ഇരുത്തി. ആളെ എല്ലാം ലൂസാണ്, ഊരി ഊരി വരുമായിരുന്നു മൊത്തത്തിൽ. നമ്മുടെ കുഞ്ഞ് സ്റ്റേജ് ഡെക്കറേഷൻ. നമ്മുടെ ആ എൻ്റെ പുറകിൽ നിൽക്കുന്ന രണ്ട് മക്കളെ അറിയാവോ? ഒരാളെൻ്റെ ചേച്ചിയുടെ മൂത്ത മോളും ഈ ചെറുതുണ്ടല്ലോ, ചെറുത് ഇളയാളും. നമ്മുടെ കിങ്ങിൻ്റെ മോളും ആരും ഓർക്കുന്നുണ്ടോ എല്ലാവരും? അപ്പം ഇത് അവനെ പൊതിഞ്ഞ്, അതായത് മുണ്ടായിട്ട് ഉടുപ്പിക്കാനായിട്ട് ഞാൻ കൊണ്ടു ചെന്നൊരു നമ്മുടെ പട്ട് തുണിയാണ്. പട്ടാണ്, മഞ്ഞപ്പട്ട്. എനിക്ക് വലിയ ഇഷ്ടം, നമ്മുടെ കൃഷ്ണൻ ലുക്കിൽ കിടത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ മഞ്ഞപ്പട്ട് മേടിച്ചത്. എല്ലാവരും കസവുമുണ്ടല്ലേ, അപ്പോൾ നമ്മൾ ചെറിയൊരു വെറൈറ്റി. ഇതിപ്പം നമ്മുടെ അളിയൻസ് തളയിടുവാണേ. അരിഞ്ഞാണവും തളയും നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണല്ലോ. നമ്മുടെ വീട്ടുകാർ മാല അങ്ങനെയല്ലേ എല്ലായിടവും? എല്ലായിടവും അങ്ങനെയാണോ എനിക്കറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയാണേ. അതാണ് ഇങ്ങനെ ഇടുന്നത്. തള ലൂസാണ്. അതാണ് ഞാൻ അളിയനോട് പിന്നിട്ടാൽ മതി, മുറുക്കണ്ടാന്ന് പറഞ്ഞത്. കാരണം നമുക്കറിയില്ലല്ലോ, മുറുക്കി അത് വളഞ്ഞു പോയാലോ ഓർത്തിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. നമ്മുടെ ചെക്കപ്പ് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ജഗൻസ് എല്ലാവരും വന്ന്, എല്ലാവരെയും അത് വന്ന് എൻ്റെ അമ്മയാട്ടോ, നമ്മുടെ സുമാമ. സുമാമ വന്നു. ആ പിന്നെ എല്ലാവരും ചോദിക്കും, നമ്മുടെ സ്റ്റേജിൽ നിൽക്കാൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ മടിയായിരുന്നു. അതുപോലെ സ്പേസും കുറവായിരുന്നുകൊണ്ട് സ്റ്റേജ് കുഞ്ഞ് സ്റ്റേജ് നമുക്കിരിക്കാവുന്ന പോലെ ഉള്ള സ്റ്റേജാണ്. ഇതെൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പം സ്റ്റേജിലേക്ക് ആരും വലുതായിട്ട് കയറി നിന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പിള്ളേരെ മാത്രമേ നിർത്തിയിട്ടുള്ളു. നമ്മുടെ അളിയൻസിൻ്റെ അമ്മ വന്നില്ലേ വന്നില്ലേ എന്ന് എല്ലാവരും ചോദിക്കും. അമ്മയുണ്ട്. അതുകൊണ്ട് രണ്ട് ഫോട്ടോസ് ഞാൻ അമ്മയുടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മാത്രം വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് അമ്മയെ കാണില്ല. അമ്മ അവിടെ നിന്ന് അവരെ നമുക്ക് സംസാരിക്കുന്ന കേൾക്കാം, പക്ഷേ അമ്മയെ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും അമ്മയെ കാണിക്കാത്ത തന്നെ. അതുകൊണ്ടാണ് ഫോട്ടോസ് ആഡ് ചെയ്തത്. ഇനി അമ്മ വന്നില്ലേ നിങ്ങൾക്ക് ഡൗട്ട് തോന്നുന്നുണ്ടോ? അപ്പം ഞാൻ പേര് പറയാൻ വേണ്ടി കൊടുത്തതാണേ. ഞങ്ങൾക്ക് രണ്ടുമൊക്കെ നല്ലതായിട്ട് അറിയാവുന്നതുകൊണ്ട് അപ്പം നമ്മുടെ വാവച്ചിയുടെ വീട്ടിൽ വിളിക്കുന്ന പേര് ജഗൻ. ജഗൻ മോനെ നമുക്ക് വീട്ടിൽ വിളിക്കാം. ജഗൻ ബാബാ, ജഗുട്ട എന്നൊക്കെ ഇപ്പോഴേ വിളി തുടങ്ങിയിട്ടുണ്ട് ചേച്ചിയുടെ പിള്ളേർ. പിന്നെ നമ്മുടെ വാവച്ചിയുടെ ശരിക്കുമുള്ള പേര് ധ്രുവിത് രാജ്. രാജ് നമ്മുടെ രാജേഷ് അളിയൻ പേരിൻ്റെ കട്ട് ചെയ്ത് രാജ് എന്നിട്ടാണ്. ധ്രുവിത് രാജ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും. ഇപ്പം പണ്ടൊക്കെ അനിൽ കുമാർ എന്നൊക്കെ പേരെടുത്തില്ലേ, കുമാർ ശ്രീ എന്നൊക്കെ എടുത്തില്ലേ, അങ്ങനെ ഇട്ടാണ് വന്നത്. ഇപ്പോൾ രാജ് എന്നുള്ളത് അളിയൻ്റെ പേര് ഷോർട്ടാക്കി ഇട്ടതാണ്. ഇപ്പം ഞാൻ കരിവള ഇട്ടോട്ടേന്ന് ചോദിച്ച അനുവാദം ചോദിച്ചിട്ട് വേണം. എനിക്ക് നമുക്ക് അറിയില്ലല്ലോ, ഇട്ട് കഴിയുമ്പോൾ അയ്യോ എന്തിനാ ഇട്ടിയെന്നെങ്ങാണ് ചോദിച്ചാലോ എന്ന് പറഞ്ഞിട്ടായിട്ട്. ഇതെൻ്റെ അമ്മയുടെ അനിയത്തിയാണേ. കൈ അവൻ പുറകോട്ട് വലിക്കുന്നത് ആൾക്കാർ പിടിക്കുമ്പോഴേ, അതാണ് ഞങ്ങൾ ചിരിച്ച്. രണ്ട് കയ്യിലും ഞാൻ കുറച്ച് കരിവെള്ളമൊക്കെ ഇട്ട് കൊടുത്ത്. ആൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ആൾക്ക് ഭയങ്കര എല്ലാം അവനങ്ങ് ഇറിറ്റേഷനാണ്. ഒന്നും അദ്ദേഹത്തൊന്നും പിടിക്കുന്നു. നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നാൽ പുള്ളി നമ്മളങ്ങ് കൈവച്ചും കാൽവച്ചും ഒന്ന് തള്ളും. ആൾ കരഞ്ഞൊന്നുമില്ല കേട്ടോ. ആൾ ഡീസൻ്റ് ആയത് വന്ന് എല്ലാവരും പറയുകയും ചെയ്തു. സാധാരണ കുട്ടികളെ ഈ സമയത്ത് നല്ല കരഞ്ഞ് ഇതൊക്കെ ഇടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ കരഞ്ഞ് നല്ല വിളിക്കുന്നു. പക്ഷെ അവൻ മര്യാദയ്ക്ക് ഇരുന്നു.
നമ്മുടെ ബേബി ഭയങ്കര സൈലൻ്റ് ആണ്. ഉള്ളിൽ ആയിരിക്കുമ്പോൾ ടെറർ ബേബി ടെറർ ബേബി എന്ന് ഞാൻ പറയുമെങ്കിലും വെളിയിൽ വന്നു കഴിഞ്ഞാൽ ആള് ഭയങ്കര സൈലൻ്റ് ആണ്. ഞാൻ നമ്മുടെ അളിയൻസിനോട് അതിൽ ഒത്തിരി നന്ദി. എനിക്ക് അവൻ നമ്മുടെ അളിയൻസ് നല്ല സൈലൻ്റ് ആണ്, ഒത്തിരി ക്ഷമയുള്ള ആളാണ്. അതുപോലെ തന്നെ ഒരു വാഴ്ച തന്നെ ദൈവത്തോടും അളിയനോടും ഞാൻ ഒത്തിരി താങ്ക്സ് പറയും. കാരണം എനിക്ക് സ്റ്റിച്ച് പെയിനൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാലും, ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. അത് സ്റ്റോറി ഡെലിവറി സ്റ്റോറി ഒക്കെ പറയുക വരുന്നുണ്ട്, എല്ലാം അപ്ലോഡ് ചെയ്യാം, എല്ലാവരും കാണണം. ഒരു സംഭവ ബഹുലമായ സ്റ്റോറീസാണ്. ഇത് നമ്മുടെ അളിയൻ്റെ വീട്ടിൽ നിന്ന് വന്ന നമ്മുടെ കസിൻസാണ്. ആര് വന്നാലും എല്ലാവരും മുഖത്തോട്ടൊക്കെ നോക്കിയിരിക്കുക, എനിക്ക് ക്ലിയർ ആയിട്ട് കാണുമെന്നോ എനിക്കറിയത്തില്ല. അവൻ മുഖത്തോട്ട് നോക്കിയിരിക്കുക, പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. ഞാനാണ് കൈയൊക്കെ വിളിച്ച് താരോട്ടിടുക, കാരണം ഇങ്ങനെ വലുതായിട്ട് അനക്കി എല്ലാം പോയാലേ പിന്നിടുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ പുതിയ ഗോൾഡിനൊരു അരം കാണും. അപ്പോൾ വാവച്ചൊരു കൈയൊക്കെ മുറിയും. അപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് എല്ലാം ഇട്ടിട്ട് ഊരി അങ്ങ് വെച്ചാലും, പിന്നെ ഓർത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ഊരാന്ന് ഓർത്ത്, അല്ലെങ്കിൽ നമ്മളങ്ങനെ ഊരിയും എടുത്തു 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 എല്ലാം കൂടെ കൈ മുറിഞ്ഞാലോ എന്ന് ഓർത്തിട്ട്. ഞാനും അളിയൻ്റെ അവിടെ നിന്ന് ഭയങ്കര വർത്തമാനമായിരുന്നു കേട്ടോ. ആ പിന്നെ നമ്മൾ ഈ ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഗ്ലാംസ് ഇവൻസ് കമ്പനി. നിങ്ങൾക്കറിയാലോ നമ്മുടെ എല്ലാ പരിപാടിക്കും അവർ തന്നെയാണ്. അവരുടെ പേജിൽ ഞാൻ നോക്കിയിട്ടിൻ്റെ ഫോട്ടോസ് ഇടുന്നത്, എൻ്റെ കൂടെ ഇൻസ്റ്റയിലും മെൻഷൻ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റയിൽ ഇടുന്നത് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, ഗ്ലാംസ് ഇവൻസ് കമ്പനി. അപ്പം നിങ്ങൾക്ക് എന്ത് വർക്കിന് വേണേലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവരെ കോൺടാക്ട് ചെയ്യാമെന്നാണ് കേട്ടോ. നമ്മുടെ സ്വന്തം പിള്ളേരാണ്. അവള് മോതിരിടാൻ അവൾക്കൊരു പേടി, അപ്പൊ എന്നെ കൊണ്ട് ഇടിപ്പിച്ചാണ്. ഓക്കെ ആണോന്ന് ഇട്ടിട്ട് ഞാൻ ചോദിക്കാം. മോതിരയെല്ലാം ഞാൻ അപ്പൊ തന്നെ ഊരി വേറെ കുഞ്ഞു ഇടുപ്പിയിലാക്കി വെച്ചു. ഇതാണ് നമ്മുടെ അന്നത്തെ ഫംഗ്ഷൻ്റെ ഇങ്ങനെ വീഡിയോ എടുക്കാം. ഞാനിങ്ങനെ കമൻ്റ് പറയുന്ന പോലെ പറയാനോ പറ്റുള്ളൂ കേട്ടോ. ഇതിന് വോയിസ് ഉണ്ട്, നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കേൾക്കാം. എന്നാലും ഇതെന്ന സംഭവം എന്നോ, ഇതെല്ലാവരും ഈ കുഞ്ഞിനെ എടുക്കാൻ അറിയാഞ്ഞിട്ടാണ്. പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ മഞ്ഞപ്പെട്ടവനെ മുണ്ടായിട്ട് ഉടുപ്പിക്കാനാണ്. കൃഷ്ണൻ കുഞ്ഞാവെ കുഞ്ഞുകൃഷ്ണനെ പോലെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ, നമ്മുടെ അളിയൻസ് അവനെ എടുത്ത് അതിനെ തന്നെ പൊതിഞ്ഞ്. അപ്പോൾ എനിക്കത് മാറ്റണം, അവനെ മുണ്ടായിട്ട് ഉടുപ്പിക്കാമെന്ന് പ്ലാൻ ചെയ്തതല്ലേ. അപ്പം ഞാനത് അളിയനും ഞാനിവിടെ അത് മുണ്ടായിട്ട് ഉടുക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഇതെൻ്റെ ചേച്ചിയാണ് കേട്ടോ. അയ്യോ, നമ്മുടെ ജഗു ആവാതെ ഇവിടെ എണീറ്റിട്ടുണ്ട്. സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ തോന്നുന്നു, എണീറ്റെണീറ്റ് വരുന്നുണ്ട്. ഇതുവരെ തൊട്ടി കിടത്താനുള്ള പ്ലാനാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് മമ്മിയോട് അവനെ കിടത്താനുള്ള ഷീറ്റൊക്കെ വന്നു. ഭയങ്കര ചൂട് തന്നെ, വിയർത്ത് കുളിച്ച്. അപ്പോൾ നമ്മുടെ അളിയൻ്റെയും എൻ്റെയും ഡ്രസ്സ് തന്നത് നമ്മുടെ ശ്രീപദം ഗ്രൂപ്പ്സാണ് കേട്ടോ. അളിയൻ്റെ കുർത്തയും എൻ്റെ സാരിയും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഷൂട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്നത്, ചേച്ചി രണ്ട് ഡ്രസ്സ് ചേഞ്ച് ആക്കിയായിരുന്നു എന്ന്. നമ്മൾ ഈ എനിക്ക് 28 ഈ ഒരു ഡേ നമ്മുടെ അളിയൻ്റെ അമ്മയാണ് കേട്ടോ. ഇത് എല്ലാവരും ചോദിക്കും, എന്താ വരാഞ്ഞ് എന്താ വരാഞ്ഞ് കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഫോട്ടോസ് ആയിട്ട് പോസ്റ്റ് ചെയ്തത്. ഇതെൻ്റെ ചേച്ചിയാണ്. എല്ലാവരും ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഏറ്റവും എനിക്ക് തോന്നുന്നു 8 മണിയൊക്കെ ആപ്പത്തേക്ക് എടുത്തു, രാത്രി 8 മണിക്കൊക്കെ എടുത്തൊരു ഷൂട്ടാണിത്. എന്ന് വെച്ചാൽ നമ്മൾ 28 നല്ലൊരു മുഹൂർത്തം ഡേ ആയിരുന്നു. ആ ഒരു മുഹൂർത്തം ഡേ ആയിരുന്നതുകൊണ്ട് നമുക്ക് ക്യാമറമാനെ കിട്ടിയില്ല. നമുക്ക് ജസ്റ്റ് ഫോട്ടോസ് ഫോണിൽ മാത്രമുള്ള ഫോട്ടോസ് ഉള്ളു. അതുകൊണ്ട് നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോയോ അങ്ങനത്തെ ഒരു ഫോട്ടോയും നമുക്ക് അന്നില്ല. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഷൂട്ടായിട്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് എല്ലാം ഡ്രസ്സ് ഇട്ട്, അതാണ് ഞാൻ വേറൊരു കോസ്റ്റ്യൂം ഇട്ടിരിക്കുന്നത്. അപ്പോൾ കൊളാവ് വന്നതായതുകൊണ്ട് അത് അങ്ങ് എടുത്തിട്ട് അതങ്ങ് കഴിയുമല്ലോ, ഷൂട്ടിനൊന്നും ഇപ്പോൾ പോകാൻ വരാം. അതുകൊണ്ട് ആ ഒരു ഡേയിൽ അന്നത്തെ കഴിയുമല്ലോ എന്ന് ഓർത്തിട്ട് ചെയ്തതാണ്. ചേച്ചിയാണ് എൻ്റെ. ചേച്ചിക്ക് ഭയങ്കര അവർ ഒത്തിരി ചേച്ചിയും അമ്മയും എനിക്ക് തോന്നുന്നു ഒരുപാട് ആഗ്രഹിച്ചു ഉണ്ടായതാണ് ബേബി ബോയി. അപ്പോൾ അത് ഒത്തിരി എൻ്റെ അമ്മയെന്നൊക്കെ പറഞ്ഞാൽ അവനെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ കയറി കിട്ടിയപ്പോൾ അങ്ങ് കരഞ്ഞു നമ്മുടെ മമ്മി. നമുക്ക് അത്ര സങ്കടം, കാരണം നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ ഇവിടെ കുടുംബത്തിൽ എൻ്റെ അച്ഛനുണ്ടായി കഴിഞ്ഞു നമുക്ക് കിട്ടുന്ന ഒരു ബോയ് ബേബിയാണ് നമ്മുടെ ജഗൻ ബാബ. അത്രയും ലാഗടിച്ച്, കാരണം അതുപോലെ നമ്മുടെ കുടുംബത്തിലെ കാര്യമാണ്, നമ്മുടെ ഈ വീട്ടിലെ. അപ്പോൾ അതൊരു പെട്ടെന്നുള്ളൊരു ഷൂട്ടായിരുന്നു ഇതായത്.
ചേച്ചി. അപ്പോൾ ചേച്ചിയൊക്കെ പഞ്ചാബിലാണ്, ചേട്ടൻ ആർമിയിലാണ്. അപ്പോൾ പഞ്ചാബിലാകുമ്പോൾ അവർ പോവല്ലേ, അപ്പോൾ അവർ നമ്മുടെ കുഞ്ഞിച്ചക്കൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ വേണ്ടേ. അപ്പം ഞങ്ങൾ നിന്നും നിൽക്കിൽ ഫോട്ടോ നിറക്കൂട്ട് ഫോട്ടോഗ്രാഫി ഓടിപ്പിടിച്ച് ഓടി വന്നെടുത്ത് സ്റ്റേജും പന്തലും അഴിക്കുന്നതിന് മുന്നേ എടുപ്പിച്ച്. നമുക്ക് പിന്നെ അത് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം സ്റ്റേജും പന്തലൊക്കെ അഴിക്കുന്നതിന് മുന്നേ എടുപ്പിച്ച് ഇതാ ഇങ്ങനത്തെ ചേച്ചിയുടെ ഇളയാൾ, മൂത്താൾ, ചേച്ചിയുടെ ഹസ്ബൻഡ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. നമ്മുടെ ചെക്കപ്പിയുടെ പേരാണ് ധ്രുവിത് രാജ്. നമ്മൾ 28 ഇതൊന്നും വെച്ചില്ല, കാരണം ഫോട്ടോസ് ഇല്ലല്ലോ. അതാണ് ജസ്റ്റ് സ്റ്റേജ് വെച്ച്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, കാരണം നമ്മളൊക്കെ അപ്പം ക്യാപ്ചർ ചെയ്ത് വെക്കാൻ പറ്റിയ ഒരുപാട് മൊമെൻറ്റ്സ് ഇല്ലേ. പിന്നെ സ്പെഷ്യലായിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് നമ്മുടെ ആര്യലയിലും നമ്മുടെ മീനു ലക്ഷ്മി എനിക്ക് വന്നിട്ടുള്ളായിരുന്നു. രണ്ടുപേരും വന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ ആര്യലയിൽ ഒത്തിരി ലേറ്റായി, രാത്രിയാണ് വന്നത്. നമ്മുടെ കുഞ്ഞിച്ചക്കനുള്ള ഗിഫ്റ്റും ഒക്കെ ആയിട്ട് പിന്നെ ലക്ഷ്മി നമുക്ക് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് വന്ന്. രണ്ടുപേരും വന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ആര്യലേൻ്റെ കൂടെ അവളെ ജുഗുഡു പോളൊക്കെ ഗുരുവാദം എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഇനി അവളപ്പം അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ ഇവളന്മാർ രണ്ട് പേരെയും ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യാനായിട്ട് പിടിച്ച് നിർത്തുകയാണ്. ചെറിയ ആൾ നല്ല ഗുരുവാണ്, അവളങ്ങനെ അടങ്ങി ഒന്നും ഇരിക്കില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ 28 വീഡിയോസ്. ഇത് ഞാൻ എല്ലാവരും രണ്ട് ഫോട്ടോ ഉണ്ടെന്ന് ചോദിച്ചതുകൊണ്ട് രണ്ടാമതൊരു ഷൂട്ട് കൂടെ ഉണ്ടായിരുന്നെന്ന് പറയാൻ വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. ഇനിയും വീഡിയോസ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും കാണണം. ടാറ്റാ കുട്ടീസ്.